തക്കാളി 6 കിലോ 100, 7 കിലോ 100, 10 കിലോ 100. ഓക്കെ, തക്കാളി വിൽപ്പനയിൽ മത്സരിക്കുന്ന ഈ സമയത്ത് നമുക്കൊരു അടിപൊളി തക്കാളി കറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ 1/2 കിലോ തക്കാളി, 2 സവോള, 5 പച്ചമുളക്, 1 വെളുത്തുള്ളി, മല്ലി, കറിവേപ്പില. ഇത് അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുക. തക്കാളി സവോളയും കട്ട് ചെയ്യുക നീളത്തിൽ. വെളുത്തുള്ളി നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അങ്ങനെ ചീനിച്ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഓയിൽ, അത് ആൾക്ക് ഇഷ്ടം പോലെ എന്താണ് താല്പര്യം പറഞ്ഞത് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് കുറച്ച് ജീരകം, നല്ല ജീരകം ഇടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്നും വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ജീരകം നന്നായി മൂക്കുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി നല്ലോണം കറക്കണം കേട്ടോ, പച്ചയാകരുത്. വെളുത്തുള്ളി നല്ലോണം കറക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് പച്ചമുളക്, അരിഞ്ഞ് വെച്ചാൽ കീറി വെച്ച് അതുമായി കീറി വെച്ച പച്ചമുളക്, കറിവേപ്പില ഇടാം. ഓക്കെ, അത് നന്നായിരുന്നു മൂക്കട്ടെ. അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് സവോള, വെട്ടി വെച്ച സവോള, 2 സവോള ഇട്ടില്ല, അത്യാവശ്യം വലിപ്പമുള്ള 2 സവോള അതങ്ങ് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അത്യാവശ്യം ഒരു ബ്രൗൺ കളറെങ്കിലും ആവാം കേട്ടോ. വേണ്ടല്ലേ, ആ ഒരു ബ്രൗൺ കളറാവാം. എന്നിട്ട് നമുക്ക് തക്കാളി അങ്ങ് ഇടാം. ഒരു 10 മിനിറ്റ് കൊണ്ടാണ് നമുക്ക് തക്കാളി കറി വരണം കേട്ടോ. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 7 മിനിറ്റിനുള്ളിലേക്കാവും. അത് വാടി വരാൻ കുറച്ച് ഉപ്പിടുക, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, അത് പിന്നെ മുളക് പൊടി 2 സ്പൂൺ, അത് ആവശ്യത്തിന് ഇടാം. 1 സ്പൂണാണെങ്കിലും മതി, എരിവിനനുസരിച്ച്. എന്നിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഓക്കെ, മസാലയൊക്കെ നല്ല മൂത്ത് വേറെ സമയത്ത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് 10 മിനിറ്റിനുള്ള തക്കാളി കറി ഇതാന്ന് പറയുമ്പോഴേക്ക് തക്കാളി കറി ആവും. ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിടാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇടാം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കുറേ വീഡിയോ കിടക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇനിയും കുക്കിംഗ് വീഡിയോ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അവസാനം കുറച്ച് മല്ലിയില അങ്ങിടാം. ഓക്കെ, അപ്പോൾ തക്കാളിക്കറി ആയിക്കൊണ്ടിരിക്കുന്നത് 10 മിനിറ്റ് തക്കാളിക്കറി ഇതാ നിങ്ങളുടെ മുമ്പിൽ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നോക്കുക, എല്ലാവരും ഉണ്ടാക്കിയ ശേഷം നോക്കി ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.